ഏവർക്കും മെട്രോ പോസ്റ്റിലേക്ക് സ്വാഗതം. ഡൽഹി സുൽത്താനായിരുന്ന അലൌദ്ദീൻ ഖിൽജിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ക്രൂരനായ ഭരണാധികാരി എന്ന നിലയ്ക്കാണ് നാം എല്ലാവരും കേട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇത്രയ്ക്കും ക്രൂരനായ ഈ ഭരണാധികാരിക്ക് ഒരു ദൗർബല്യമുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, പുരുഷന്മാർ തന്നെ. നല്ല ക്ലീൻ ഷേവ് ചെയ്ത മുഖമുള്ള പുരുഷന്മാരോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക ആകർഷണം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ ഏകദേശം 50,000 പുരുഷന്മാർ ഇദ്ദേഹത്തിന് കാമുകന്മാരായിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു മാലിക് ഗഫൂർ. സത്യത്തിൽ ഗഫൂർ ഒരു അടിമയായിരുന്നു. അതിസുന്ദരനും ശരീരം കൊണ്ട് വളരെ ആകർഷണീയനുമായ മാലിക് ഗഫൂറിനെ കണ്ട മാത്രയിൽ ഖിൽജി ഇഷ്ടപ്പെടുകയായിരുന്നു. പൊന്നും വില കൊടുത്താണ് ഖിൽജി അന്നുകാലത്ത് ഗഫൂറിനെ സ്വന്തമാക്കിയത് എന്നാണ് കഥകൾ. പിന്നീട് ഇദ്ദേഹം ഖിൽജിയുടെ വിശ്വസ്തനായി മാറുകയായിരുന്നു. കൂടാതെ ഖിൽജിയുടെ ആർമിയുടെ പടനായകനായിരുന്ന മാലിക് ഗഫൂറിന് മറ്റാരേക്കാളും സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു. സെയിം സെക്സ് ലവ് റീഡിംഗ് ഇൻ ഇന്ത്യ എന്ന പുസ്തകത്തിൽ ഖിൽജിയും മാലിക് ഗഫൂറും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് പിന്നീട് പല കഥകളും പ്രചരിച്ചിരുന്നു. അതിലൊന്നാണ് ഗഫൂറിന് ഖിൽജിയോട് ആത്മാർത്ഥ പ്രണയം ഉണ്ടായിരുന്നില്ല എന്നത്. അധികാരത്തിനു വേണ്ടി മാത്രമാണ് ഗഫൂർ ഖിൽജിയുടെ കൂടെ കൂടിയതുമെന്നും ഒരു കഥ, ഖിൽജിയെ വിഷം കുത്തിവെച്ച് കൊല്ലുവാൻ വരെ ശ്രമിച്ചിട്ടുണ്ടെന്ന് മറ്റൊരു കഥ. അതേപോലെ തന്നെ ഖിൽജിയുടെ അവസാന നാളുകളിൽ തൻ്റെ വിശ്വസ്തനായ ഗഫൂറിനെയാണ് ഭരണം ഏൽപ്പിച്ചതെന്നതും മറ്റൊരു കഥ. എന്തൊക്കെ തന്നെയായാലും ഖിൽജി ഗഫൂർ പ്രണയം ചരിത്രകാരന്മാർ വരെ അംഗീകരിച്ച ഒരു വസ്തുതയാണെന്നതാണ് സത്യം.